വലിയ ന്യൂനമർദ്ദം അറബിക്കടലിൽ രൂപമെടുക്കുന്നു. രണ്ട് ഇടത്ത് ചക്രവാത ചുഴി നിലനിൽക്കുകയാണ്. ഒപ്പം ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നു. ഒപ്പം പെരിയാർ തീരത്ത് ഒരു വീട്, രണ്ട് നില വീടിന്റെ ദയനീയ അവസ്ഥ, മണ്ണിടിഞ്ഞ് വീട് നിലം പൊത്താറായി നിൽക്കുന്ന ദയനീയമായ കാഴ്ച, രണ്ട് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ ഇൻഫർമേഷൻ കൃത്യമായി അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങൾ എത്താൻ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. ബുധനാഴ്ചയോടെ മധ്യകിഴക്കൻ അറബിക്കടലിൽ ഗോവ മഹാരാഷ്ട്ര തീരത്ത് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ മധ്യ ആൻഡമാൻ കടലിൽ നിലവിലുള്ള ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് അടുത്ത 24 മണിക്കൂറിൽ ശക്തി പ്രാപിക്കും. തുടർന്ന് ബുധനാഴ്ചയോടെ മധ്യകിഴക്കൻ തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. തെക്കുകിഴക്കൻ അറബിക്കടലിൽ നിന്ന് വടക്കൻ കേരളത്തിൽ കൂടി കർണാടക തമിഴ്നാട് വഴി തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. തെക്കൻ കർണാടകയ്ക്കും വടക്കൻ തമിഴ്നാടിനും മുകളിൽ ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. തെക്കുകിഴക്കൻ അറബിക്കടലിലും ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 2 ദിവസം വ്യാപകമായ മഴയ്ക്കും ഒറ്റപ്പെട്ട അതിശക്തമായതോ ശക്തമായതോ ആയ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. MG സർവകലാശാലയുടെ നാളെ നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. കനത്ത മഴയിൽ മണ്ണ് ഒലിച്ചു പോയതോടെ പെരിയാർ തീരത്തെ രണ്ട് നില വീട് അപകടാവസ്ഥയിൽ. സാഫല്യം വീട്ടിൽ സാവിത്രി അന്തർജനത്തിന്റെ ഇരുനില വീടാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകട അവസ്ഥയിലായത്. വീട് ഏത് നിമിഷവും നിലം പൊത്തുമെന്ന ആശങ്കയിലാണ് സാവിത്രിയും കുടുംബവും. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ മണ്ണ് ഒലിച്ചു പോയതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. മകളുടെ വീട്ടിലായിരുന്നു സാവിത്രിയും കുടുംബവും. രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് വീടിനോട് ചേർന്ന ഭാഗം പുഴയിലേക്ക് ഇടിഞ്ഞു പോയത് കണ്ടത്. വീടിനടിയിലൂടെ പുഴയിലേക്കുള്ള ഉറവ മൂലമാണ് മണ്ണിടിയാൻ കാരണം. കഴിഞ്ഞ ദിവസം വരെ 2 കുട്ടികളടക്കമുള്ള കുടുംബം ഇവിടെ താമസിച്ചിരുന്നു.